കാറ്റുവേലക്കിളികളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തിൽ എന്തൊക്കെ കൃഷികൾ ചെയ്യാം എന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഡിസംബർ മാസമായി, അപ്പോൾ മഴയെല്ലാം കുറഞ്ഞു തുടങ്ങി, ശൈത്യകാലം തുടങ്ങി. അപ്പോൾ നമുക്ക് ശീതകാല പച്ചക്കറി കൃഷികൾ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, റാഡിഷ് എന്നിവയൊക്കെയാണ് ശീതകാല പച്ചക്കറി ഇനങ്ങൾ. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, റാഡിഷ് എന്നിവയെല്ലാം വിത്തുകൾ നേരിട്ട് പാകുന്നതാണ് ഉത്തമം. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി എന്നിവയെല്ലാം വിത്തുകൾ പാകി മുളപ്പിച്ച് തൈകൾ പറിച്ചു നടുന്നതായിരിക്കും അനുയോജ്യം. ഈ സമയത്ത് കൃഷി ചെയ്യാവുന്ന മറ്റൊരു പ്രധാന വിളയാണ് ബീൻസ്. കുറ്റി ബീൻസ്, വള്ളി ബീൻസ് എന്നിവയെല്ലാം ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. മത്തൻ, കുമ്പളം, വെള്ളരി, പീച്ചിങ്ങ എന്നിവയെല്ലാം ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ധാരാളം കായ്കൾ ഉണ്ടാകുന്നതായിരിക്കും. ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യാവുന്ന മറ്റൊരു പ്രധാന വിളയാണ് തക്കാളി. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ നാം തക്കാളി കൃഷി ചെയ്തു എങ്കിലും കാര്യമായ വിളവ് ലഭിച്ചില്ല എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം കുറവായിരിക്കും. മാത്രമല്ല ഉണ്ടാകുന്ന കായ്കൾക്ക് നല്ല വലിപ്പവും ഉണ്ടായിരിക്കും എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ധാരാളം കായ്കൾ ലഭിക്കും എന്ന കാര്യവും ഉള്ളതാണ്. കുക്കുംബർ, പാവൽ, പടവലം, വഴുതന, വെണ്ട, തക്കാളി, പയർവർഗ്ഗങ്ങൾ, ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ബ്രോക്കോളി, ബീൻസ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചുരക്ക, കുമ്മട്ടിങ്ങ എന്നിവയെല്ലാം ഡിസംബർ മാസത്തിൽ കൃഷി ചെയ്യുന്നതിന് അനുയോജ്യമായ പച്ചക്കറി ഇനങ്ങളാണ്. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ മണ്ണൊരുക്കി ജൈവവളങ്ങളോ പച്ചക്കറി സ്ലറി, കടലപ്പിണ്ണാക്ക് സ്ലറി, പച്ചച്ചാണക സ്ലറി എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തെളിയൂറ്റി ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നതും നടുന്ന സമയത്തും രണ്ടാഴ്ചയിൽ ഒരിക്കലും സ്യൂഡോമോണാസ് സ്പ്രേ ചെയ്യുന്നതും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്യുന്നതും വളരെയധികം പ്രയോജനപ്രദമാണ്. വിത്തുകൾ പാകുന്നതിന് മുൻപ് സ്യൂഡോമോണാസ് ലായനിയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം പാകി മുളപ്പിക്കുകയാണെങ്കിൽ എല്ലാ വിത്തുകളും ശരിയായ രീതിയിൽ മുളച്ചു കിട്ടുന്നതും നല്ല ആരോഗ്യമുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. രണ്ടില പ്രായമാകുമ്പോഴേക്കും സ്യൂഡോമോണാസ് ലായനി തളിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല നാലില പ്രായമാകുമ്പോഴേക്കും തൈകൾ പറിച്ചു നടേണ്ടതാണ്. വിത്തുകൾ മുളപ്പിക്കുന്നതിന് സീഡിംഗ് ട്രേയോ ഡിസ്പോസിബിൾ ഗ്ലാസോ പ്ലാവില കുമ്പിൾ കുത്തിയതോ ഉപയോഗിക്കാവുന്നതാണ്. മണ്ണും ഉണക്ക ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർന്ന മിശ്രിതമാണ് വിത്ത് മുളപ്പിക്കുന്നതിന് ഏറ്റവും നല്ല ഒരു മാധ്യമമായി ഉപയോഗിക്കാവുന്നത്. ഈ രീതിയിലാണ് വിത്തുകൾ പാകി മുളപ്പിക്കുന്നതെങ്കിൽ വേരുകൾ നഷ്ടപ്പെടാത്ത രീതികൾ തൈകൾ പറിച്ചെടുക്കുന്നതിന് സാധ്യമാവുന്നതാണ്. സ്ഥലമില്ലെന്ന് കരുതി ആരും കൃഷി ചെയ്യാൻ മടി കാണിക്കരുത്. ഉള്ള സ്ഥലത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ധാരാളമായി ഉണ്ടാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ പുറത്തു നിന്ന് അന്വേഷിക്കേണ്ട ആവശ്യവും വരുന്നില്ല. നമ്മുടെ അടുക്കളയിൽ ബാക്കിയാവുന്ന വേസ്റ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ധാരാളം വളം ജൈവവളങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദവുമായിരിക്കും. പടർന്ന് പന്തലിക്കുന്ന പച്ചക്കറികളാണെങ്കിൽ ദാ ഇതുപോലെ ഒരു ചെറിയ മരത്തിൻ്റെ മുകളിലേക്ക് പടർത്തിവിട്ടാൽ പോലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ധാരാളമായി ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഒരു മരത്തിൻ്റെ മുകളിലേക്ക് തന്നെയാണ് ഞാൻ ഈ പീച്ചിങ്ങയും പടവലങ്ങയും കയറ്റിവിട്ടിരിക്കുന്നത്. അത് മുകളിൽ പോയിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം അവയിൽ രോഗകീടബാധകൾ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വലിയൊരു കാര്യം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.